പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? എന്തു അന്നമ്മച്ചി, മഴയോ? ഈ മീനമാസത്തി മഴ പെയ്യുന്ന എങ്ങനെയാ? അന്നാമ്മച്ചി, ദേ ഈ മരുന്നൊന്ന് കഴിച്ചേ. അന്നാമ്മച്ചി, ദേ ഇതങ്ങോട്ടൊന്ന് വാങ്ങിയേ. ഓ, എനിക്ക് ഈ മരുന്നും മത്തക്കുരു ഒന്നും പിടിക്കത്തില്ല. നീ പോയി കുറച്ച് കൂർക്കപ്പച്ച പറിച്ചോണ്ട് വന്ന് എനിക്കൊരു കഷായം വെച്ച് തന്നാ മതി. എനിക്കത് കുടിച്ചാ ശീലം. അല്ലെങ്കിലും എനിക്കെന്തിനാ ഈ മരുന്ന്? 7:30 കണ്ടെത്തി പുല്ല് പൂത്തൊടുങ്ങുന്ന മാതിരി തീരാനുള്ളതായി ജന്മം. കൈ നൂത്ത് കിടക്കേണ്ട കാലത്ത് വിരലിഞ്ഞോട് ചെണ്ണിക്കൂടാ. ഇനി ഒന്നും പ്രതീക്ഷിക്കാനില്ല എനിക്ക്. എൻ്റെ ഈശോയെ, ഇനി എന്തോ കാണാനാ എന്നെ ഇങ്ങനെ ബാക്കി ഇട്ടേക്കുന്ന്? വേണ്ടേ, വേണ്ടപ്പാട് പറയല്ലേ അന്നാമ്മച്ചി. മരുന്ന് കഴിച്ചാലേ ദീനം മാറത്തുള്ളൂ. അന്നാമ്മച്ചി, ഞാൻ പറയുന്നത് കേക്ക്. ദേ ഈ മരുന്ന് ഇച്ചായി ഒന്നും കഴിക്കണ്ട. മരുന്നും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട. തമ്പിച്ചായം വരുമ്പോ കാണട്ടെ. കൂമ്പ് വാടി ചെടി കിടക്കുന്ന പോലെ. വേണ്ടേ, അച്ഛനൊന്ന് കൊടുത്ത ഈ മരുന്ന്. അന്നാമ്മച്ചി പറയുന്ന കേക്ക്. വേണ്ടാപ്പാട് വരുത്തി വയ്ക്കല്ലേ. ദേണ്ടേ അന്നാമോ, ഇത്തവണ നീ ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്ക്. ദേ ഈ മരുന്നൊന്ന് കഴിച്ചേ. എപ്പോഴും എല്ലാരും പറയുന്ന കേക്കുമല്ലയോ അന്നാമ്മയുടെ പണി. ഭർത്താവിനെ ഓർത്ത് ഇനി ഒന്നും പറഞ്ഞോണ്ട് വരല്ലേ അച്ചോ. വയ്യ അച്ചോ, കേക്കാനെ അന്നാമ്മയ്ക്ക് വയ്യ. എനിക്കിനി ആരെയും കാണുകയും വേണ്ട. അല്ലേ, അതുകൊള്ളാം. നിനക്ക് എന്നെ കാണുന്നയാ ഒക്കത്തെങ്കിൽ അങ്ങനെ ആകട്ടെ. ഞാൻ വരുന്നില്ല ഒന്നും പറഞ്ഞോണ്ട്. മരുന്നും മന്ത്രവും കൊണ്ട് തീരുവോ അച്ചോ പെറ്റ വയറിന്റെ നൊമ്പരം? പറഞ്ഞോണ്ടിരുന്ന കെട്ടുപോകുകയില്ല ഉള്ളിക്കത്തുന്ന തീ. അന്നമ്മയ്ക്ക് ഇണക്കാനും പുതുക്കാനും ഒന്നും ഇനി ഈ ഭൂമിയിൽ ആരുമില്ല. ആർക്കും മനസ്സിലാകുകയല്ല അന്നമ്മ. ആർക്കു വേണ്ടിയാച്ചോ ഈ കാലം കെട്ട നേരത്ത് കണ്ണും തുറന്നിരിക്കേണ്ടത്? ഒരിക്കൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവിനോട് സ്വർഗം തന്നും വെച്ച് വലിച്ചെടുത്തോണ്ട് പോവല്ലേ എന്ന്. ഇന്നിപ്പോ കയ്യും നൂത്ത് വെച്ചോണ്ട് കിടക്കുക, എപ്പ വേണേലും പോകാനായിക്കൊണ്ട്. മരുന്ന് കഴിച്ചില്ലെന്നും വെച്ച് വരുന്ന എന്താന്ന് വെച്ചാൽ അങ്ങ് വരട്ടെ. അമ്മച്ചിക്കൊന്നുമില്ലടി, കാലം കെട്ട നേരത്തെ യാത്ര ചെയ്തപ്പോ ഉണ്ടായ ഒരു മേല് വേദനയാണ്. എന്റെ മോള് കരയാതെ.
അന്നാമ്മച്ചി വേണ്ടേ ഇതും കൂടെ ഒന്ന് കഴിച്ചോണ്ടിരുന്നോട്ടെ. അന്നാമച്ചേ വിഷമിക്കല്ലേ, മരുന്ന് കഴിച്ചോണ്ട് ഇച്ചിരി നേരം കിടന്നാ മതി. ഒന്ന് ഉറങ്ങി തെളിയുമ്പോ പോകാനുള്ളതല്ലേ ഉള്ളൂ, അല്ലയോ അച്ഛാ? ഇച്ചിരി ചൂട് കഞ്ഞോളഞ്ഞെടുത്തേ, ഇച്ചിരി ഉപ്പൂടെ ഇട്ടോ. ആ ആ അല്ലേ വേണ്ട, ആ മരുന്നിഞ്ഞ് തന്നെ. അന്നമ്മച്ചായി ദേ ഇതങ്ങ് കഴിച്ചേ. കഴിക്കന്നാമച്ചേ. ഞാൻ ഇനി പറയത്തില്ല ഒന്നും. അല്ലേ ഞാൻ പറയുന്ന ഇപ്പൊ കുഴപ്പം. കഴിച്ചാട്ടെ. അന്നമ്മച്ചായി തമ്പി എവിടെ ഉണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിച്ചോണ്ട് വരാം. കർത്താവിനാണ് നേരാ, തോമാച്ചനല്ലയോ പറയുന്നത്. അന്നാമച്ചി ഇച്ചിരി ഒന്ന് തഞ്ചം കൊടുത്താട്ടെ. പാങ്ങപ്പാറയിലല്ല, ഏത് കൊണ്ടാരിമൂലക്കായാലും നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് തമ്പി ഇവിടെ ഉണ്ടാവും. അല്ലേ തോമാച്ചൻ അറിയാത്ത ഏത് വഴിയാ ഈ ആനമലയിലുള്ളത്? എനിക്കിനി കാണണ്ട അവനെ. ഇണക്കം കൂടാനും പൊന്നമ്മച്ചിന്ന് വിളിക്കാനും അവനിനി വരികയും വേണ്ട. അവന്റെ അമ്മച്ചി ചത്തുപോയെന്ന് പറഞ്ഞാല് ഇനി അങ്ങോട്ട് വണ്ടി പോകത്തില്ല, നടന്നു കയറാനേ പറ്റത്തുള്ളൂ. വാ. ഓഹോ, ആ നീ ഇവിടെ നിൽക്കടാവേ, നീ ഇവിടെ വേണം. ആ ആ സൂക്ഷിച്ചു വേണം, കാവലുണ്ട്. വക്കച്ചൻ ചോര കൊടുത്ത് വളർത്തുന്ന നായ്ക്കള് ഒരു കരിയില വീണാലറിയും. ആ ഓക്കെ. വന്നാട്ടെ. ഓ പടച്ചോനെ. കണ്ട ഇതാ വാറ്റുകാരൻ ബാസ്റ്റിന്റെ കുടി. ഇക്കാക്ക വയ്ക്കോ, ഇനി എന്താ വേണ്ടെന്ന് തമ്പിക്കറിയാം. തമ്പിക്കുഞ്ഞെ സൂക്ഷിക്കണം. ഞാൻ അങ്ങോട്ട് വരുന്നത് ആപത്താ. പക്ഷേങ്കിൽ തമ്പിക്കുഞ്ഞ് പോയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. വേണ്ടിക്കാക്ക, ഇക്കാക്ക ഒന്നും കണ്ടിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ല. തിരിച്ചു വയ്ക്കോ, തിരിച്ചു പോകുന്ന നന്ന്. തമ്പിക്കുഞ്ഞെ, ഉസ്മാന്റെ ജീവിതത്തിന് അത്ര വിലയൊന്നുമില്ല. പക്ഷേ കോരച്ചായൻ്റെ മോൻ്റെ ജീവിതം അങ്ങനെയല്ല. ആനമലയിലെ വീട്ടിലെ ആൺതരിയാ നിങ്ങൾ. സത്യമായി കാക്ക, കോരച്ചായൻ്റെ മോൻ്റെ ജീവിതത്തിന് ഇപ്പോൾ വിലയുണ്ട്. മനസ്സിൽ പതിഞ്ഞ പഴയ കണക്കിൻ്റെ വില, കോരച്ചായൻ്റെ ചോരയുടെ വില, അത് തീർത്തേം വെച്ചേ തമ്പി പോകത്തുള്ളൂ. നമുക്കറിയാത്തത് എന്തോ ഉണ്ട്, വാസ്തവാ. പക്ഷേങ്കിൽ ജീവിതം കൊണ്ടല്ല വാതു വയ്ക്കേണ്ടത്. നിങ്ങൾ ഞാൻ പറഞ്ഞത് മതി കാക്ക, നമുക്ക് പിന്നെ കാണാം. ഇക്കാക്ക പൊയ്ക്കോ. അല്ല, ഒന്നുകൂടെ പൊയ്ക്കോ, തമ്പിയാ പറയുന്നത്. ഒന്നുകൂടെ ആലോചിച്ചിട്ട്. ശരി കാക്ക, ഈ ഉപകാരം തമ്പി എന്നും മനസ്സിൽ സൂക്ഷിക്കും. നെറുകേട് കാണിക്കത്തില്ല തമ്പി. വാസോളമാ. പടച്ചോ നിങ്ങളെ രക്ഷിക്കും. അതേ നെഞ്ചുറപ്പ്. പടച്ചോനെ. സൂക്ഷിക്കണം.
തമ്പിച്ചായ അവനില്ല. തമ്പിച്ചായ അവൻ മണത്തിറങ്ങിയിരിക്കുന്നു. പിടിക്കണേ, വിടരുത്.